അഴിമതിക്ക് കുടപിടിച്ച് വീണ്ടും ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മുടെ അരമന്ത്രി ആന്റണി രാജു. തൃശൂർ RTO ബിജു ജെയിംസിനെതിരെയും ഓഫീസിലെ ജീവനക്കാർക്കെതിരെയും വിജിലൻസ് ഡയറക്ടർ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയ ഉത്തരവുകൾ ഗതാഗത മന്ത്രി ആന്റണി രാജു അസ്ഥിരപ്പെടുത്തി. തൃശൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ അഴിമതിയിലും ക്രമക്കേടിലും നടപടി സ്വീകരിക്കുവാൻ വിജിലൻസ് ഡയറക്ടർ സർക്കാരിലേക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വിജിലൻസ് ഡയറക്ടറുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബിജു ജെയിംസിനോടും മറ്റ് ജീവനക്കാരോടും വിശദീകരണം ചോദിച്ചു. അതനുസരിച്ച് വിജിലൻസ് ഡയറക്ടറുടെ നിർദ്ദേശത്തിന് പുല്ലുവില നൽകി ബിജു ജെയിംസ് നൽകിയ വിശദീകരണം അംഗീകരിച്ച് അയാളെ ശിക്ഷണ നടപടികളിൽ നിന്ന് മന്ത്രി ആന്റണി രാജു ഒഴിവാക്കി. ഇത് ചട്ടവിരുദ്ധവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. വിജിലൻസ് കേസിൽ ഉൾപ്പെട്ട പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മന്ത്രി അത്തരത്തിൽ പ്രവർത്തിച്ചതിന് പിന്നിൽ പല ഇടപാടുകളുമുണ്ടെന്നാണ് പിന്നാമ്പുറ സംസാരം. വിജിലൻസിൻ്റെ നടപടി വേണ്ടെന്ന് വയ്ക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയെ ചുമതലപ്പെടുത്തി ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് പ്രസ്തുത അന്വേഷണ ഏജൻസിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും മാത്രമേ മന്ത്രിക്ക് അത്തരത്തിലുള്ള നടപടിക്ക് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഒന്നും പാലിക്കാതെ ഏകപക്ഷീയമായ മന്ത്രിയുടെ തീരുമാനം ഗുരുതര അച്ചടക്ക ലംഘനവുമാണ്, ഒരു സംശയവുമില്ല. മോട്ടോർ വാഹന വകുപ്പ് അഴിമതിയുടെ ഈറ്റില്ലമാണെന്ന് നേരത്തെ തന്നെ ആരോപണമുണ്ട്. RTO ഓഫീസുകളിലും സബ് ഓഫീസുകളിലും പാർട്ടിക്കാരുടെ പിരിവാണ്. ഒരു പരിപാടി ഇല്ലെങ്കിൽ പോലും പിരിവ് കൃത്യമായി കൊടുക്കണം. മാസപ്പടിയാണെന്ന് പറയാൻ പറ്റില്ല. മാസത്തിൽ വാങ്ങിച്ചാലല്ലേ മാസപ്പടിയാകൂ. ഇത് ആഴ്ചപ്പടിയാണോ ദിവസപ്പടിയാണോ എന്നുപോലും അറിയില്ല. കൊടുത്തില്ലെങ്കിൽ തെറിവിളിയും ഭീഷണിയും സ്ഥലമാറ്റവുമാണ്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ പിരിവ് കൊടുക്കണമെന്ന് ഉദ്യോഗസ്ഥരെ വിളിച്ചു പറയും. കൊല്ലത്താണ് പിരിവുകളിൽ ഏറ്റവും മുന്നിൽ, മറ്റുള്ളിടത്തും കുറവല്ല. എങ്കിലും താരതമ്യേന കൊല്ലമാണ് മുന്നിൽ നിൽക്കുന്നത്. ജില്ലയിലെ ഓഫീസുകളിൽ ജോലി ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് പോലും മടിയാണ്. കാരണം പിരിവ് കൊടുത്തില്ലെങ്കിൽ ഭീഷണിയാണ്, പിന്നെങ്ങനെ സ്വസ്ഥമായി ജോലി ചെയ്യും? മന്ത്രി ഇതിനെല്ലാം കൂട്ടുനിൽക്കുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർട്ടിയുടെ പ്രതിനിധിയല്ലേ ഈ അരമന്ത്രി? അപ്പോൾ പിന്നെ പാർട്ടിക്കാർ പറയുന്നത് ചെയ്യാതിരിക്കാൻ പറ്റുമോ മന്ത്രിക്ക്? വേലി തന്നെ വിളവ് തന്നെ ഏർപ്പാട് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. തൃശ്ശൂരിലെ സംഭവത്തിൽ പാർട്ടിക്കാരും മന്ത്രിയും ഉദ്യോഗസ്ഥനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടും ഇടപാടുമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അരമന്ത്രിയെ ഒന്നുകിൽ പിരിച്ചുവിടണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിലയ്ക്ക് നിർത്തണം. ഇത് രണ്ടുമല്ലെങ്കിൽ ജനങ്ങൾ കയറി മേയും.